ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് വാൽമീകി രാമായണം യുദ്ധകാന്ഡം 4-ാമത്തെ സർഗം. ശ്രീരാമനും ലക്ഷ്മണനും വാനരസേനയൊക്കെ ലങ്കയിലേക്ക് യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ശുഭനിമിത്തങ്ങളൊക്കെ കണ്ടിട്ട് ലക്ഷ്മണൻ സോദരനെ ആശ്വസിപ്പിക്കുകയാണ്. താരകാസുര നാശത്തിനുള്ള യുദ്ധത്തിൽ ദേവസേനകൾ എന്ന പോലെ കവിസേനകളും വ്യൂഹങ്ങളായിട്ട് ശോഭിക്കുന്നു. അതുകൊണ്ട് ആര്യ ഇതൊക്കെ കണ്ട് അങ്ങ് പ്രീതനായാലും എന്ന ലക്ഷ്മണന്റെ വാക്ക് കേട്ടിട്ട് ശ്രീരാമൻ സന്തുഷ്ടനായി എന്ന ഭാഗത്താണ് നമ്മൾ നിർത്തിയത്. ഇനി ബാക്കി ഭാഗങ്ങൾ നോക്കാം. ഇതി പ്രാതരമാശ്വാസ്യ ഹൃഷ്ടസൗമിത്രിരബ്രവീത് അതാവൃത്യമഹിം കൃഷ്ണം ജഗാമാമഹദീജമോ ഋഷവാനരശാർദൂലേന ഗദംഷ്ടായുധേ വൃത കരാഗ്രേ ചരണാഗൈശ്ച വാനരൈരുത്തിദം രജ ഭീമമന്തർദതേ ലോകം നിവാര്യ സവിദുപ്രഭം സ പർവ്വതവനാകാശാം ദക്ഷിണാം ഹരിവാഹിനി സാധയന്തീയയോ ഭീമാദ്യാമിവാം ബുധസന്തതി ഉത്തരന്ത്യാം ജസേനായാം സതതം ബഹുയോജനം നദീസ്രോതാംസി സർവാണി സസ്യന്തോർവിപരീതവത് സരാംസി വിമലാംബാസി ദ്രുമാകർണാംശ പർവ്വതാൻ സമാൻ ഭൂമിപ്രദേശംശ്ച വനാനി ഫലവന്തിജ മധ്യേന ച സമന്താശ്ച തിര്യക്ചാധശ്ച വിശദ് സമാവൃത്യ മഹ്യം കൃഷ്ണം ജഗാമാമഹദീജമോ തേ ഹൃഷ്ടമനസഃ സർവേ ജഗ്മോർമാരുതരംഹസ ഹരയോ രാഘവസ്യാർത്ഥേ സമാരോപിത വിക്രമ ഹർഷവീര്യബലോദേഗ്രാൻ ദർശയന്ത പരസ്പരം യൗവനോത്സേകജാൻ ദർപ്പാൻ വിവിധാം ചക്രുരധ്വനി തത്ര കേചിദ്രുതം ജഗ്മോ ഹൃവേദുശ്ച തഥാ പരേ കേചിത് കില കിലാം ചക്രുർവാനരാവനഗോചര പ്രാസ്ഫോടയംശ്ച പുച്ഛാനി സന്നിജഗ്നോപദാന്യവേ ഭുജാൻ നിക്ഷിപ്യ ശൈലാംശ്ച ദ്രുമാനന്യേ ഭവഞ്ജിരേ ആരോഹന്തശ്ച ശൃംഗാണി ഗിരീണാം ഗിരിഗോചര മഹാനാദാൻ വിമുഞ്ചന്തി ക്ഷേലാമന്യേ പ്രജക്രിരേ ഊരുവേഗൈശ്ച മമൃദുർലതാജാലാന്യനേകശ ജംബമാണാംശ്ച വിക്രാന്ത വിജിക്രീഡൂശിലാദ്രുമേഹി ശതേ ശതസഹസ്രൈശ്ച കോടീഭിശ്ച സഹസ്രശ വാനരാണാം സുഘോരാണാം യൂഥേ പരിവൃതോ മഹി സാസ്മയാദിദിവാരാതം മഹദീ ഹരിവാഹി സാസ്മയാദിദിവാരാത്രം മഹദീ ഹരിവാഹിനി ഹൃഷ്ടാ പ്രമുദിതാ സേനാ സുഗ്രീവേണാഭിരക്ഷിത വാനരാസ്ത്വരിതം യാന്തി സർവേ യുദ്ധാഭിനന്ദിന മുമോക്ഷായിഷവസീതാ മുഹൂർത്തം ഗോപിനാ സദാ തതപാദവസംവാദം നാനാമൃഗസമായുധം സഹ്യപർവതമാസേ ദുർമലയം ച മഹീധരം കാനനാനി വിചിത്രാണി നദീപ്രസ്രവണാനി ച പശ്യന്നഭിയയോ രാമ സഹ്യസ്യമലയസ്യ ച ചമ്പകാസ്തിലകാം സ്യൂതാൻ അശോകാൻ സിന്ധുവാരകാൻ കരവീരാംശ തിനിശാൻ ഭഞ്ജന്തി സ്മ പ്ലവംഗമ അങ്കോലാംശ കരഞ്ജാംശ പ്രശ്യന്യോ ഗ്രോദദിന്ദുകാൻ ജംബൂകാമലകാൻ നീപാൻ ഭഞ്ജന്തി സ്മ പ്ലവംഗമ പ്രസ്തരേഷു ജരമ്യേഷു വിവിധാകാനനദ്രുമ വായുവേഗപ്രജലിതാ പുഷ്പേരവഗിനന്ദിതാൻ മാരുതസുഖസംസ്പർശോ വാദിചന്ദനശീതല ഷഡ്പദേരനുകൂജർഭിർവനേഷു മധുഗന്ധിഷു അധികം ശൈലരാജസ്തു ധാതുഭീസു വിഭൂഷിത ധാതുഭ്യ പ്രസൃതോ രേണോർവായുവേഗവിഗഠിത സുമഹദ്വാനരാണീകം ചാദയാമാസ സർവദാ ഗിരിപ്രസ്ഥേഷു രമ്യേഷു സർവത സംപ്രപുഷ്പിത കേതക്യ സിന്ധുവാരാശ്ച വസന്ത്യശ്ച മനോരമ മാധവ്യോ ഗന്ധപൂർണശ്ച കുന്ദഗുൽമാശ്ച പുഷ്പിത ചിരിബിൽവാമധൂകാശ്ച മഞ്ജുലാപകുലാസ്തദാ സ്ഫൂർഗജ തിലകാശ്ചൈവ നാഗവൃക്ഷാശ്ച പുഷ്പിതാഃ ചൂതാപാടലശ്ചൈവ ഉവിധാരാശ്ച പുഷ്പിതാ മുജുലിന്ദാർജുനാശ്ചൈവ ശിംശവാകുടജാസ്തദാ ധവാശാൽമലയശ്ചൈവ രക്താകുരഭഗാസ്തദാ ഇന്ദാലാസ്തി നിശാശ്ചൈവ ചൂർണകാനീഭഗാസ്തദാ
നീലാശോകാശ്ച വരണ അങ്കോല പത്മകാസ്തത പ്ലവമാനേ പ്ലവങ്കൈസ്തു സർവേ പര്യാങ്കുലീകൃത വാപ്യത്തസ്മിൻ ഗിരോ സീത പൽവലാനീതദൈവജ ചക്രവാകാനുചരിതാകാരണ്ഡവ നിഷേവിത പ്ലവേ ക്രൗഞ്ചൈശ്ച സങ്കീർണ വരാഹ മൃഗസേവിത ഋഷേ സരക്ഷുഭിः സിംഹേ ശാർദൂലൈശ്ച ഭയാവഹേ ജാലൈശ്ച ബഹുഭർഭീമേ സേവ്യമാനാ സമന്തത പദ്മൈ സൗഗന്ധികേ പുല്യേ കുമുദൈശ്ചോൽഫലൈസ്തദാ വാരിജൈർവിവിധേ പുഷ്പേ രമ്യാ തത്ര ജലാശയാ തസ്യ താനുഷു പൂജന്തി നാനാദിജഗണാസ്തദാ സ്നാത്വാ പീതോദകാന്യത്ര ജലേ ക്രീഡന്തി വാനരാः അന്യോന്യം പ്ലാവയന്തി സ്മ ശൈലമാരുഹ്യ വാനരാः ഫലാന്യമൃതഗന്ധീനി മൂലാനി കുസുമാനി ച ഭവഞ്ചോർവാനരാസ്തത്ര പാദപാനാം മദോൽക്കടാः ദ്രോണമാത്രപ്രമാണാനി ലംബമാനാനി വാനരാ യയോ പിബന്ധോ ഹൃഷ്ടാസ്തേ മധൂനി മധുപിംഗല പാദപാനഃ ഭഞ്ജന്തോ വികർഷന്തസ്തദാലത വിതമന്തോ ഗിരിവരാൻ പ്രയയോ പ്ലവകർഷവ വിക്ഷേപ്യോ നേതുകവയോ നർദന്തോ മധുദർപ്പിതാഃ അന്യേ വൃക്ഷാൻ പ്രപദ്യന്തേ പ്രവദന്ത്യപിജാപരേ ബഭൂവ വസുധാതൈസ്തു സമ്പൂർണ ഹരിയോദമേ യഥാ കലമഗേദാരേ പക്വൈരിവ വസുന്ധര മഹേന്ദ്രമതസംപ്രാപ്യ രാമോ രാജീവലോചന അദ്യാരോഹൻ മഹാബാഹു ശിഖരം ദ്രുമഭൂഷിതം തത ശിഖരമാരുഹ്യ രാമോ ദശരഥാത്മജ കൂർമ്മമീനസമാകീർണം അപശ്യൽ സലിലാകരം തേ സഹ്യം സമതിക്രമ്യ മലയം ച മഹാഗിരിം ആസേതുരാനുപൂർവേണ സമുദ്രം ഭീമനിസ്വനം അവരുഹ്യ ജഗാമാശു വേലാവനമനുത്തമം രാമോ രമയതാം ശ്രേഷ്ഠ സസുഗ്രീവ സലക്ഷ്മണ അത ദൗതോബലതലം തോ യോഗേ സഹസോത്തിതേ രാമോ രമയതാം ശ്രേഷ്ഠ സസുഗ്രീവ സലക്ഷ്മണ അത ദൗതോബലതലാം തോ യോഗേ സഹസോത്തിതേ വേലാമാസാദ്യ വിപുലാം രാമോ വചനമബ്രവീത് ഏതേവയമനുപ്രാപ്ത സുഗ്രീവ വരുണാലയം ഇഹേദാന്യം വിചിന്താസായ നഃ പൂർവം സമുത്തിത അത പരമധീരോയം സാഗരസരിതാംപതി ന ചായമനൂപായേന ശക്യസ്തരിതുമർണവ തദിഹൈവ നിവേശോസ്തു മന്ത്രപ്രസ്തൂയതാമിതി യഥേദം വാനരബലം പരം പാരമവാപ്നുയാത് ഇതീവ സ മഹാബാഹോ സീതാഹരണകർഷിത രാമ സാഗരമാസാദ്യ വാസമാജ്ഞാപയത്തത സർവാസേനാ നിവേശ്യന്താം പേലായ ഹരിപുങ്കവ സംപ്രാപ്തോ മന്ത്രകാലോ ന സാഗരസ്യാസ്യ ലംഘനെ സ്വാം സ്വാം സേനാം സമുത്സിജ്യ മാജകശ്ചേത് കുതോ വ്രജേത് ഗച്ഛന്തു വാനരാശൂരാജ്ഞേയം ചന്നം ഭയം ച നഃ രാമസ്യ വചനം ശ്രുത്വാ സുഗ്രീവഃ സഹ ലക്ഷ്മണ സേനാം നിവേശയേ തീരെ സാഗരസ്യ ദ്രുമായുധേ വിരരാജസമീപസ്ഥം സാഗരസ്യ ച തൽബലം മധുപാണ്ഡുജലശ്രീമാൻ ദ്വിതീയ ഇവ സാഗര വേലാവനമുപാഗമ്യ തതസ്തേ ഹരിപുങ്കവാഃ വിനിവിഷ്ടാ പരം പാരം കാംക്ഷമാണാ മഹോദദേഃ തേഷാം നിവിശമാനാനാം സൈന്യസന്നാഹ നിസ്വന അന്തർദായ മഹാനാദം അർണവസ്യ പ്രശുശ്രുവേ സ വാനരാണാം ദ്വിജിനി സുഗ്രീവേണാഭിപാലിത ത്രിതാ നിവിഷ്ടാ മഹതീ രാമസ്യാർത്ഥപരാഭവാത് സ മഹാർണവമാസാദ്യ ഹൃഷ്ടാ വാനരവാഹിനി വായുവേഗസമാദൂതം പശ്യമാനാ മഹാർണവം ദൂരവാരമസംവാദം രക്ഷോഗണനിഷേവിതം പശ്യന്തോ വരുണാഭാസം വിഷേദുർഹരിയോദവ ചണ്ഡനക്രഗ്രഹം ഘോരം ക്ഷമാദോ ദിവസക്ഷയേ അസന്തം ഇവ ഫേനോഗേ നൃത്യന്തം ഇവ ചോർമിഭിः ചന്ദ്രോദയസമുദ്ദൂതം പ്രതിചന്ദ്രസമാകുലം വിനഷ്ടീവ തരംഗാഗ്രൈരർണവ ഫേനചന്ദനം തഥാദായകരേരിന്ദോർ ലിംബധീവതിഗംഗന ചണ്ഡാനിലമഹാഗ്രാഹേ കീർണം തിമിതിമിംഗലേ ദീപ്തഭോഗേരിവാകീർണം ഭുജംഗേർഭുജകാലയം
അവഗാഢം മഹാസത്വേ നാനാശൈലസമാകുലം സുദുർഗം ദുർഗമാർഗം തം അഗാധമസുരാലയം മകരേ നാഗഭോഗേശ്ച വിഗാഢാവാദലോലിത ഉത്പേതുശ്ച നിവേദുശ്ച പ്രവൃദ്ധ ജലരാശയ അഗ്നിചൂർണമിവ വിദ്ധം സ്വരാംബോ മഹോരകം സുരാരി വിഷയം ഘോരം പാതാല വിഷമം തഥാ സാഗരം ചാംബരപ്രജ്ഞം അംബരം സാഗരോപമം സാഗരം ചാംബരം ചേതി നിർവിശേഷമദൃശ്യത സംപ്രക്തം നപസ്യാപ്യംബ സംപ്യക്തം ജനബോംബസ താദൃഗ്രൂപേ സ്മ ദൃശ്യേതേ താരാരത്നസമാകുലേ സമുൽപതിതമേകസ്യ വീഥിമാലാകുലസ്യ ച വിശേഷോ നദയോരാസിൽ സാഗരസ്യാംബരസ്യ ച അന്യോന്യം ആഹദാസക്ത സസ്വനോർഭീമനിസ്വന ഊർമയ സിന്ധുരാജസ്യ മഹാവീര്യ ഇവാഹവേ രത്നൗക ജലസന്നാദം വിഷക്തം ഇവ വായുന ഉത്പതന്തമിവ ക്രുദ്ധം യാതോ ഗണസമാകുലം തതുചുസ്തേ മഹോത്സാഹാവാദാഹ തമവാംപതിം അനിലോദതമാകാശേ പ്രവൽഗന്ധമിവോർമിഭി തതോ വിസ്മയമാപന്നാദുശൂർഹരയസ്തദാ പ്രാന്തോർമിജലതന്നാദം പ്രലോലമിവ സാഗരം. താരകാസുരനാശത്തിനുള്ള യുദ്ധത്തിൽ ദേവസേനകളോടെന്ന പോലെ ഹേ പ്രഭു കവിസേനകളും വ്യൂഹങ്ങളായി ശോഭിക്കുന്നു. ആര്യ, ഇതൊക്കെ കണ്ട് അങ്ങ് പ്രീതനായാലും. ഇപ്രകാരം സോദരനോട് പറഞ്ഞ് ആശ്വസിപ്പിച്ച ലക്ഷ്മണൻ സന്തുഷ്ടനായി ഭൂമിയെല്ലാം മൂടിക്കൊണ്ട് വാനരസേന യാത്ര ചെയ്തു. നഖദംഷ്ടായുധരായ ഋഷവാനര ശാർദൂലങ്ങൾ കരാഗ്രം കൊണ്ടും ചരണാഗ്രം കൊണ്ടും പറപ്പിച്ച പൊടിപടലം സൂര്യപ്രഭ മറച്ചുകൊണ്ട് ഭൂമിയെ ആകെ മൂടി. മുകിൽമാല മാനത്തെ എന്ന പോലെ മലകളും കാടുകളും വിണ്ണും മൂടിക്കൊണ്ട് ഭയങ്കരമായ കവിസേന തെന്നാട്ടിലേക്ക് പോയി. വാനരപ്പട ഇടതിങ്ങി പുഴകൾ കടക്കവേ അനേകം യോജന ദൂരം ഒഴുക്കുമേലോട്ടായി തെളിഞ്ഞു നിറഞ്ഞ പൊയ്കൾ, മരങ്ങൾ തിങ്ങിയ മലകൾ, സമതലങ്ങൾ, കായ്കളുള്ള വനങ്ങൾ, നടുക്കും ചുറ്റും വിലങ്ങനെയും കീഴേയും ഭൂമിയാകെ മൂടിക്കൊണ്ട് പെരിയ വാനരപ്പട സഞ്ചരിച്ചു. രാമകാര്യത്തിൽ ഉത്സാഹം പൂണ്ട വാനരന്മാർ പ്രസന്നമുഖരായി വായുവേഗത്തിൽ യാത്ര ചെയ്തു. ചോരത്തിളപ്പ് കൊണ്ടുള്ള ദർപ്പത്താൽ അവർ വഴിക്ക് പരസ്പരം സന്തോഷവും വീര്യവും കരുത്തും കാണിച്ചു. ചിലർ ഓടി, ചിലർ ചാടി. കാട്ടുകുരങ്ങന്മാർ ചിലർ കിലുകില ചിലച്ചു, ചിലർ വാലിട്ടടിച്ചു, ചിലർ ആഞ്ഞു നിലത്ത് ചവിട്ടി. കൈകൾ വീശി മലകളും മരങ്ങളും തകർത്തു. വനചാരികൾ മലമുകളിൽ ചാടിക്കയറി. ചിലർ അലറി, ചിലർ കൂക്രി കാണിച്ചു. തുടയുടെ വേഗം കൊണ്ട് വള്ളിപ്പടർപ്പുകാർ പലതും ചതച്ചു. ചില വിക്രമികൾ മൂരി നിമർന്ന് കല്ലുകളും മരങ്ങളും കൊണ്ട് അമ്മാനമാടി. പിന്നെ 100,000 കോടിയും 1000-ഉമാർന്ന ഘോരമായ മർക്കടപ്പണിയെ കൊണ്ട് പാരിടം മൂടി. ആ പെരുമ്പട ഇരവു പകൽ യാത്ര തുടർന്നു. യുദ്ധോത്സുകരായ വാനരന്മാരേവരും സുഗ്രീവനാൽ പാലിതരായി സഹർഷം സാമോദം വേഗം യാത്ര തുടർന്നു. സീതയെ മോചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ എങ്ങും ഒട്ടും തങ്ങിയില്ല. മരങ്ങൾ തിങ്ങിയ പല കാടുകളും ഉള്ള സഹ്യപർവ്വതത്തിലെത്തി വാനരന്മാർ മലമേലേറി. സഹ്യനിലെയും മലയപർവ്വതത്തിലെയും വിചിത്രങ്ങളായ കാടുകളും പുഴകളും കണ്ടുകൊണ്ട് രാമൻ പോയി. ചമ്പകം, മയിലള്ള്, മാവ്, അശോകം, കരുനെച്ചി, തിനിശം, കരവീരം എന്നിവ മർക്കടന്മാർ തകർത്തു. അങ്കോലം, ഉങ്ങ്, ഞാവൽ, പേരാൽ, കടമ്പ്, നെല്ലി, വേപ്പ് ഇവയും കവികൾ പൊടിച്ച് തകർത്തു. പലതരം കാട്ടുമരങ്ങൾ കാറ്റിൽ ഉലഞ്ഞ് മനോഹരങ്ങളായ പാറകളിൽ പൂക്കൾ വിരിച്ചു. വണ്ടുകൾ മുരളുന്നവയും തേന്മണം പാറുന്നവയുമായ കാടുകളിൽ കാറ്റ് ചന്ദന ശീതളമായി സുഖസ്പർശമായി വീശി. പർവ്വതരാജൻ ധാരാളം ധാതുക്കൾ കൊണ്ട് അലങ്കൃതനായിരുന്നു. ധാതുക്കളിൽ നിന്നുയർന്ന പൊടി കാറ്റടിച്ച് പെരിയ വാനരപ്പടിയെ എമ്പാടും മൂടി. മലകളിലെ രമ്യങ്ങളായ നിരന്ന ഇടങ്ങളിൽ എങ്ങും പൂത്ത കൈത, കരുനെച്ചി, സുന്ദരമായ വസന്തിമുല്ല, കുരുകുത്തി മുല്ല, പൂത്തു മണം പാറുന്ന മുല്ലപ്പടപ്പുകൾ, ഉങ്ങ്, ഇരിപ്പ, തൊടുകാര, ഇലഞ്ഞി, രക്തചന്ദനം, മഞ്ചാടി, പൂത്ത പുന്ന, മാവ്, പൂപ്പാതിരി, പൂത്ത മന്ദാരം, മുജലിന്തം, നീർമരുത്, ഇരുവിൾ, കുടകപ്പാല, ഈന്തപ്പന, തൊടുകാര, ചിറ്റീന്തൽ, കടമ്പ്, നീലാശോകം, പരളം, അങ്കോലം, പതുമുഖം ഇവയൊക്കെ സന്തോഷമാർന്ന മർക്കടന്മാർ കുലുക്കി ഉലച്ചു. ആ പർവ്വതത്തിൽ മനോഹരങ്ങളായ കുളങ്ങളും ചെറുപൊയ്കകളും അവയിൽ ചക്രവാകങ്ങൾ സഞ്ചരിക്കുന്നു.
കുളക്കോഴികൾ നീന്തുന്നു. ക്രൗഞ്ചങ്ങളും നീർക്കോഴികളും നിറഞ്ഞവ, പന്നികളും മാനുകളും ചേർന്നവ, കരടി, ചെറുപുലി, സിംഹം, ഭയങ്കരങ്ങളായ കടുവകൾ, ഭയങ്കരങ്ങളായ നിരവധി പാമ്പുകൾ, ഇവയാൽ ചൂഴവും സേവിക്കപ്പെടുന്നവ, പത്മം വിരിഞ്ഞ നീലത്താമര, ആമ്പൽ, കരിങ്കൂവളം, നീരിലുണ്ടാകുന്ന പലതരം പൂക്കൾ, ഇവ കൊണ്ട് മനോഹരങ്ങളാണ് അവിടത്തെ ജലാശയങ്ങൾ. മലയുടെ താഴ്വരകളിൽ പലതരം പക്ഷിഗണങ്ങൾ കളകൂജനം ചെയ്തിരുന്നു. അവിടെ കുളിച്ചും വെള്ളം കുടിച്ചും കുരങ്ങന്മാർ വെള്ളത്തിൽ കളിയാടി. തമ്മിൽ തമ്മിൽ വെള്ളം തേകി. മർക്കടന്മാർ മലമേറേറി അമൃതഗന്ധമൂലുന്ന പഴങ്ങളും കിഴങ്ങുകളും പൂക്കളും തിന്നു. മത്തേറിയ മർക്കടന്മാർ മരങ്ങളുടെ കൊമ്പുകൾ ഒടിച്ചു. പറവലിപ്പത്തിൽ തൂങ്ങിക്കിടക്കുന്ന തേൻകൂടുകളെടുത്ത് തേൻ കുടിച്ചുകൊണ്ട് തേൻ നിറം പൂണ്ട കവികൾ പോയി. മരങ്ങൾ ഒടിച്ചും വള്ളികൾ പിടിച്ചു വലിച്ചും കുന്നുകൾക്ക് തീവച്ചും കവിവീരന്മാർ നീങ്ങി. മധുകൊണ്ട് മത്തുപിടിച്ച ചില മർക്കടങ്ങൾ മരത്തിൽ നിന്നും കൂകിയാർത്തു. ചില മരത്തിലേറുന്നു, മറ്റു ചിലർ കുടിക്കുന്നു. വിളഞ്ഞ നെല്ലുകൊണ്ട് വയലുകൾ എന്ന പോലെ പാരിടം കവികളാൽ നിറഞ്ഞു. കമലനേത്രനും മഹാബാഹുവുമായ രാമൻ മഹേന്ദ്രത്തിലെത്തി മരങ്ങൾ തീയ ഒരു കൊടുമുടിയിൽ കയറി. മലമുടിയിലേറി ദാശരഥി ആമകളും മീനുകളും നിറഞ്ഞ അലയായി നോക്കിക്കണ്ടു. അവ സഖ്യവും വലിയ മലയും കടന്ന് ക്രമേണ ആർത്തിരമ്പുന്ന കടലിൻ്റെ അടുത്തെത്തി. സുഗ്രീവനോടും ലക്ഷ്മണനോടുമൊപ്പം രമിപ്പിക്കുന്നവരിൽ മുമ്പനായ രാമൻ വേഗം ഇറങ്ങി കടൽക്കരയിലെ നല്ല കാറ്റിൽ കടന്നു. പെട്ടെന്നുയരുന്ന അലകൾ കൊണ്ട് കഴുകപ്പെടുന്ന പാറകളാർന്ന പരന്ന തീരത്തെത്തി രാമൻ പറഞ്ഞു, സുഗ്രീവ, ഇതാ നാം കടലിൻ്റെ അടുത്തെത്തി. ഇനിയിപ്പോൾ ചിന്ത നമുക്ക് മുമ്പുണ്ടായിരുന്നത് തന്നെ. ഇനി അങ്ങോട്ട് നദീപതിയായ കര കാണാ കടൽ. ഉപായമില്ലാതെ കടൽ കടക്കാനാവില്ല. ആകയാൽ ഇവിടെ തങ്ങാം, ഇവിടെ ആലോചന തുടങ്ങാം. കപിസേന മറുകര എങ്ങനെ എത്തും എന്ന് ആലോചിക്കാം. സീതാഹരണ കർഷിതനും മഹാബാഹുവുമായ രാമൻ കടൽക്കരയിലെത്തി സേനയ്ക്ക് താവളമടിക്കാൻ കൽപ്പന കൊടുത്തു. വാനരോത്തമ, സേനയൊക്കെ കടൽക്കരയെ താവളമടിക്കട്ടെ. കടൽ കടക്കാനുള്ള മാർഗത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയമായി. കാന്താങ്ങളുടെ സേനയെ വിട്ട് ആരും എങ്ങും പോകരുത്. ശൂരന്മാരായ കവികൾ പോയി ഒളിഞ്ഞിരിക്കുന്ന ഭയം അറിയട്ടെ. രാമൻ്റെ വാക്ക് കേട്ട് സുഗ്രീവൻ ലക്ഷ്മണനോടുകൂടി കടൽ തീരത്ത് മരങ്ങളുള്ള സ്ഥാനത്ത് സേനയെ നിവേശിപ്പിച്ചു. കടലിനടുത്ത സേന തേൻനിറമാർന്ന മറ്റൊരു കടൽ പോലെ ശോഭിച്ചു. പിന്നെ കടൽക്കരയിലെ കാറ്റിലെത്തി വാനരവീരന്മാർ പെരും കടലിൻ്റെ മറുകര എത്തുന്നതും കാത്തുപാർത്തു. അവിടെ താവളമടിക്ക് പടയെ പെരുക്കുന്ന ഒച്ച കടലിൻ്റെ പെരിയ ഇരമ്പലിനേക്കാൾ മേലെ കേൾക്കായി. സുഗ്രീവപാലിതമായ വലിയ വാനരസേന രാമകാര്യം സാധിക്കാനായി 3 ഭാഗമായി നിലകൊണ്ടു. പെരുംകടലിലെത്തി കാറ്റടിച്ച് അലയാർന്ന ആഴി കണ്ട് കവിസേന ഹർഷമാണ്ടു. അതിർ കാണാത്തതും തടവറ്റതും അരക്കരുടെ പാർപ്പിടവുമായ ഭാരതിയെ നോക്കി നിലകൊണ്ടു കവിവീരന്മാർ. പകൽ പോയി അന്തിനേരത്ത് ഓരോ നക്രങ്ങളെ കൊണ്ട് ഭയങ്കരമായ കടൽ നുരയാൽ ചിരിക്കും പോലെയും അലയാൽ നൃത്തം വയ്ക്കും പോലെയും കാണപ്പെട്ടു. ചന്ദ്രോദയത്തിൽ ചന്ദ്രബിംബങ്ങൾ കൊണ്ട് വ്യാപ്തം. കൊടുങ്കാറ്റ് പോലെ വേഗമേറിയ മുതലകൾ, തിമികൾ, തിമിംഗലങ്ങൾ, തിളങ്ങുന്ന ഫണങ്ങളാർന്ന പാമ്പുകൾ നിറഞ്ഞ കടൽ, പെരിയ ജന്തുക്കളും പല മലകളുമുള്ള അലയാഴി. കടക്കാൻ എളുതല്ല, പോവാൻ വഴിയില്ല. ആഴമേറെ. അരക്കരുടെ പാർപ്പിടം. മകരങ്ങളും നാഗങ്ങളും കലർന്ന അലകൾ. കാറ്റേറ്റ അലമാലകൾ സാമോദം ഉയരുന്നു താഴുന്നു. തിളങ്ങുന്ന നീർപ്പാമ്പുകളെ കൊണ്ട് കടൽ നീർ തീപ്പൊരികൾ കൊണ്ട് വ്യാപിച്ചതുപോലെയായി. അസുരവാസസ്ഥാനം ഭയങ്കരം. പാതാളം പോലെ ആഴമേറിയത്. സാഗരം അമ്പരസമം. അമ്പരം സാഗരതുല്യം. സാഗരവും അമ്പരവും അഭേദമായി കാണപ്പെട്ടു. വാനം വാരിയോട് ചേർന്നു. വാരി വാനത്തോട് അടുത്തു. വാനവും വാരിയും താരാരത്ന സമാകുലമായി കാണപ്പെട്ടു. മുകിൽ ഉയർന്നും അലമാല തിങ്ങിയും വാനിനും ആഴിക്കും തമ്മിൽ വ്യത്യാസമില്ലാതെയായി. ആഴിയിലെ അലകൾ തമ്മിൽ കൂട്ടിയടിച്ച് പെരുമ്പറ പോലെ വാനിൽ ഘോരമായി അലറി. പലതരം രത്നങ്ങളും വെള്ളവും ചേർന്ന് ആർക്കുന്നതും കാറ്റിട ചേർന്നതും ജലജന്തുക്കൾ തിങ്ങിയതുമായ ആഴി കാറ്റടിച്ച് കോപം പൂണ്ട് മേലോട്ട് കുതിക്കും പോലെയും കാറ്റേറ്റ് വാനിൽ അലകളാൽ ചിലയ്ക്കും പോലെയും കാണപ്പെട്ടു. അലയടിച്ചാർത്ത് ചഞ്ചലമായ കടലിനെ മർക്കടന്മാർ അത്ഭുതത്തോടെ നിന്നു നോക്കി. ഇതോടുകൂടി 4ാമത്തെ സർഗം ഇവിടെ അവസാനിച്ചു. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.